ചങ്കുകളെ, അപ്പോൾ നമ്മളിതാ നമ്മളെ ചെക്കന് വാച്ച് വാങ്ങാൻ വന്നതാണ്. നമ്മളെ പ്രിയപ്പെട്ട ലുലു ടൈം ഹൗസിലാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഫായിൽ ലുലുവിലാണ് ഉള്ളത്. ഓക്കെ, അത്യാവശ്യം തിരക്കുണ്ട്. അപ്പോൾ അതാണ് നമ്മുടെ ടൈം ഹൗസ്. അവിടെയാണ് നമ്മൾ എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് വാച്ചോ എന്തെങ്കിലും വാങ്ങണമെന്നുണ്ടെങ്കിൽ നേരെ പോരെ. സർവീസ് കാര്യങ്ങളൊക്കെ ഫ്രീ തന്നെയാണോ വരുന്നത്? അങ്ങനെയുണ്ട്, നിങ്ങളെ അഭിപ്രായം പറയട്ടോ. പുതിയ ബ്രാൻഡാണ്, ബില്ലാക്കുന്നുണ്ട്. ഓക്കെ, ഫാസില ഹാപ്പി അല്ലേ? അപ്പോൾ നമ്മൾ സാധനം വാങ്ങിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ സന്തോഷമായി, ഹാപ്പിയായി. അടുത്ത ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ, സെറ്റ്.